കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി കോൺഗ്രസിനെ സംബന്ധിച്ചോളം വലിയ തിരിച്ചടിയായി പോയിയെന്ന് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. കോഴിക്കോട്ട് ഇന്ന് ആരംഭിച്ചിരിക്കുന്ന ചിന്തന ശിബിരത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു സുധാകരൻ. ഇതുപോലൊരു പരാജയം കോൺഗ്രസ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് പാർട്ടിയെ മുഴുവനായി തളർത്തി കളഞ്ഞു എന്നും അദ്ദേഹം പറയുന്നു. എങ്ങനെ തളർത്താതിരിക്കും? പാർട്ടിയിലെ നേതാക്കന്മാരും വർക്ക് ചെയ്യണ്ടേ? താഴെത്തട്ടിലുള്ള ഏതാനും പ്രവർത്തകർ മാത്രം വർക്ക് ചെയ്തുകൊണ്ട് കാര്യമായില്ലല്ലോ. ഇവിടുത്തെ കോൺഗ്രസിലെ ഉന്നത നേതാക്കന്മാർ എവിടെ പോയിരുന്നു? അവർ പത്രസമ്മേളനങ്ങളിലും അതുപോലെ തന്നെ ചില കോർണർ മീറ്റിങ്ങിലും അല്ലാതെ അടിസ്ഥാനപരമായി താഴെ ലെവലിൽ ഇറങ്ങി പ്രവർത്തിച്ചില്ലല്ലോ. അതിൻ്റെ ഫലമാണ് അനുഭവിച്ചത്. പിന്നെ പിണറായി സർക്കാരിൻ്റെ വരവും പിന്നെ വളരെ മോശമായിപ്പോയെന്നും ഭരണം അതുകൊണ്ട് മോശമായിപ്പോയെന്നും അദ്ദേഹം പറയുന്നു. അതിരിക്കട്ടെ, പക്ഷേ കോൺഗ്രസിനെ നിങ്ങൾ നന്നാക്കാൻ എന്ത് ചെയ്യുന്നു? അതിനാണ് ശിബിരം എന്ന് പറയുന്നത്. ഈ പഠന ശിബിരത്തിൽ ഇന്നും നാളെയുമാണ് കോഴിക്കോട്ട് നടക്കുന്നത്. 191 പേരാണ് ഈ ശിബിരത്തിൽ പങ്കെടുക്കുന്നത്. കോൺഗ്രസ് എം പിമാർ, എം എൽ എമാർ, കെ പി സി സി ഭാരവാഹികൾ, ഡി സി സി പ്രസിഡന്റ് ഭാരവാഹികൾ, പോഷക സംഘടനയുടെ നേതാക്കന്മാരെല്ലാം കൂടി ചേർന്നിട്ടാണ് 191 വരുന്നത്. ഇവർ ഇത്രയും പേർക്ക് കോൺഗ്രസിനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുമെന്നും രണ്ടാമത് വീണ്ടും കോൺഗ്രസിനെ അധികാരത്തിൽ കൊണ്ടുവരാൻ ഇത്രയും പേർക്ക് കഴിയുമെന്നും അവർ ആത്മാർത്ഥമായി ശ്രമിച്ചാൽ നടക്കാത്ത കാര്യമില്ലെന്നുമാണ് സുധാകരൻ പറഞ്ഞത്. അത് വളരെ കറക്റ്റായിരിക്കും. കാരണം ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം, ഏക മനസ്സുമായി തിരുവനന്തപുരത്ത് പ്രവർത്തിക്കണം. ഇപ്പോൾ തൃക്കാക്കരയിൽ കോൺഗ്രസ്സുകാർ അങ്ങനെ പ്രവർത്തിച്ചു, അതിൻ്റെ നേട്ടമുണ്ടായി, തൃക്കാക്കര യു ഡി എഫ് നിലനിർത്തുകയും ചെയ്തു. അത് കാര്യം. പക്ഷേ കെ സി വേണുഗോപാൽ മറ്റൊരു അഭിപ്രായമാണ് ഇതിനോടൊപ്പം ചേർത്ത് പറയുന്നത്. അദ്ദേഹത്തിന് കേരളത്തിലെ കാര്യം നോക്കാനോ കേരളത്തിലെ പാർട്ടി കാര്യങ്ങൾ എങ്ങനെ നടക്കണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും നിർദ്ദേശം വയ്ക്കാനൊന്നോ അദ്ദേഹത്തിന് സമയമില്ല. അദ്ദേഹത്തിന് ആൾ ഇന്ത്യ തലത്തിലുള്ള ചിന്തയും അതുപോലെ തന്നെ നെഹ്റു കുടുംബത്തെ എങ്ങനെ താങ്ങി നിർത്താം എന്നുള്ളതിനെക്കുറിച്ചുള്ള വേപ്രാളവുമാണ് അദ്ദേഹത്തിന് എപ്പോഴും ഉള്ളത്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സ് കിടക്കുന്നത് ഡൽഹിയിലെ ഇ ഡി ആഫീസിലാണ്. കാരണം സോണിയ അവിടെ എന്ത് പറയുന്നു, സോണിയയ്ക്ക് എന്തെങ്കിലും പറ്റുമോ, അവർ കുഴഞ്ഞു വീഴുമോ എന്നൊക്കെയാണ് കെ സി വേണുഗോപാലിൻ്റെ ആശങ്ക. അല്ല, കേരളത്തിലെ പാർട്ടി എങ്ങോ പോകട്ടെ, അത് അദ്ദേഹത്തിന് നേട്ടമില്ല. പക്ഷേ അദ്ദേഹം ഒരു കാര്യം വളരെ പറഞ്ഞിരിക്കുന്നു, ഒരു കണ്ടുപിടുത്തം അദ്ദേഹം നടത്തിയിരിക്കുന്നു, കേരളത്തിൽ ഫാസിസ്റ്റ് ഭരണമാണ് നടക്കുന്നതെന്ന്. എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കേരളത്തിൽ ഫാസിസ്റ്റ് ഭരണം ഈ ഫാസിസം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് കെ സി വേണുഗോപാൽ പഠിച്ചിട്ടുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെയാണ് ഈ ഫാസിസം, എന്തടിസ്ഥാനത്തിലാണ് ഇവിടെ ഫാസിസ്റ്റ് ഭരണം എന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞതെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും അദ്ദേഹം അത് വിശദീകരിക്കേണ്ടത് ആവശ്യമാണ്. ഇന്നലെ നമ്മുടെ കേന്ദ്രത്തിലെ ജോലിയില്ലാ മന്ത്രിയുണ്ടല്ലോ, ഒരു മുരളീധരൻ, അദ്ദേഹം ഇന്നലെ ഡൽഹിയിലെ ഒരു സെമിനാറിൽ പങ്കെടുത്ത് പറഞ്ഞു കേരളത്തിൽ ഫാസിസ്റ്റ് ഭരണവും ഗുണ്ടായിസവുമാണ് നടക്കുന്നതെന്നാണ്. ഇത് രണ്ടും നേരത്തെ പറഞ്ഞിട്ടുള്ളത് നമ്മുടെ യു പിയിലെ മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് യു പിയിലെ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം പ്രസംഗിച്ചത് നിങ്ങൾ കേരളമാകണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുക, കേരളമാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറിച്ച് വോട്ട് ചെയ്യുക. കേരളത്തിൽ നടക്കുന്നത് ഗുണ്ടായിസവും റൗഡിസവും കഴിമതിയും എന്ന് വേണ്ട, ലോകത്തില്ലാത്ത ഒരു കുറ്റവുമില്ല കേരള സർക്കാരിന്. പക്ഷേ പ്രവൃത്തരായ കേരള ജനങ്ങൾ, കേരളത്തിലെ ജനത വീണ്ടും പിണറായി വിജയനെ തന്നെ തിരഞ്ഞെടുത്തു. അദ്ദേഹം ഇതാ വീണ്ടും ഒരു വർഷം പൂർത്തിയാക്കിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് സംസാരം. അപ്പോൾ മുരളീധരൻ ഇന്നലെ പറഞ്ഞു കേരളത്തിൽ ഫാസിസ്റ്റ് ഭരണം. ഇന്ന് കെ സി വേണുഗോപാൽ പറയുന്നു കേരളത്തിൽ ഫാസിസ്റ്റ് ഭരണം. ഇപ്പോൾ ഏകദേശം ഗവൺമെൻറ്റിനെ വിലയിരുത്തുന്ന കാര്യത്തിൽ ഇവർ രണ്ടുപേരും കൂടി യോജിച്ചിരിക്കുന്നു. അതാണ് എൻ്റെ കാര്യം. അതാണ് ഒരേ കാഴ്ചപ്പാട്. പല കാര്യങ്ങളും ഒരേ കാഴ്ചപ്പാടാണ് ഇരുകൂട്ടർക്കും, പുറമേ പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നേതാക്കന്മാർ തമ്മിൽ അങ്ങനെയാണല്ലോ. അപ്പോഴാണ് നമ്മുടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ട് ചോർച്ചയും ചർച്ചയ്ക്ക് വരുന്നത്. കോൺഗ്രസിലെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരാളും കോൺഗ്രസിന് അല്ല ബി ജെ പി കാൻഡിഡേറ്റിന് വോട്ട് ചെയ്യില്ലെന്നാണ് ഇന്ന് സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രൻ പറയുന്നത്. അങ്ങനെ വോട്ട് ചെയ്യുന്നവർ കുലംകുത്തികളാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ കോൺഗ്രസിൻ്റെ ഈ ശിബിരം കൊണ്ട് കോൺഗ്രസിന് വീണ്ടും തിരിച്ച് അധികാരത്തിൽ വരാൻ കഴിയും എന്നാണ് കെ സുധാകരൻ പറയുന്നത്.
കെ സി വേണുഗോപാലും അതിൻ്റെ അടുത്തൊക്കെ എത്തി നിൽക്കുന്നുണ്ട്. കാരണം കെ സിക്ക് ഇവിടെ ഭരണം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒന്നുപോലെ ഉള്ളൂ. അദ്ദേഹത്തിന് ഇവിടെ ഭരണം കിട്ടുകയാണെങ്കിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ആവണം. അതിന് ഇവിടുത്തെ ഗ്രൂപ്പ് വലിയ അധികാര കൊതിയന്മാരുടെ മത്സരവും കൊണ്ട് നടക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് എപ്പോഴും കെ സുധാകരനായിരിക്കും ഇപ്പോഴും മുന്നേ നിൽക്കുന്നത്. ഈ വി ഡി സതീശൻ എന്ത് പറയുന്നു എന്നറിയില്ല ശിബിരത്തിൽ. ഇന്നലെ നാളെയും കൂടി ശിബിരം തുടരുന്നുണ്ട്. നമുക്ക് നാളത്തോടു കൂടി ഒരു പിക്ചർ നന്നായിട്ട് തെളിഞ്ഞു വരും.